ഞാനാണെങ്കിൽ ഇതിന്റെ അപ്പുറം ഫേസ് ചെയ്തിട്ട് ഇതിനകത്ത് കയറിയതുകൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്. ഞാൻ അങ്ങനെ നിന്നത് ഇതുവരെ. എനിക്കറിയാം എന്റെ വായിന്ന് ഒരു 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 മണ്ടത്തരം പോയാ ആ മണ്ടത്തരം ആയിരിക്കും അവിടെ പുറത്ത് ഉത്സവം. എനിക്ക് അതാണ് ഇന്നലെ വരെ നിന്നത് എന്തായെന്ന് ഞാൻ അത് ആലോചിച്ചിട്ടാണ് ഞാൻ മൂഡ് ഓഫ് ആയി നടക്കുന്നത്. അതെന്റെ വായന്ന് മറ്റേ ആ എടിപൊടിന്ന് വിളിച്ചപ്പോ ഞാൻ പറയില്ലേ, എന്നെ എടിപൊടിന്ന് വിളിക്കണത് എന്റെ വീട്ടിൽ പോയി എന്റെ അമ്മേനെയും പെങ്ങളെയും വിളിക്കാൻ പറഞ്ഞത്. അത് നാട്ടുകാർ വളച്ചൊടിച്ച് ഞാൻ അവന്റെ അമ്മേനെയും പെങ്ങളെയും തെറി വിളിച്ചു. ഇതൊക്കെയാണ് പുറത്ത് വന്നേക്കുന്നത്. അറിയാം, എനിക്ക് ഊഹിക്കാം. ഞാൻ പറയാൻ നിന്ന മെസ്സേജ് എന്ന് പറഞ്ഞാല്, അതായത് ഇപ്പൊ ചില സമയത്താണ് നമുക്ക് ആ എടിപൊടി വിളിക്കുമ്പോൾ നമുക്ക് പ്രോവോക്കാവുക പെണ്ണുങ്ങൾക്ക്. അപ്പൊ ആ സമയത്ത് എന്തോ പറഞ്ഞ് ഞങ്ങൾ അടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് അത് തന്നെ വെറുതെ ഇരുന്ന് തന്നെ ചൊറിയാവുന്നതാണ് അവനെന്ന്. അവനെ പറ്റി പോലും അല്ല സംസാരിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞു തന്നിട്ട് ഞാൻ അവന്റെ സോറിയും പറയുന്നുണ്ട്. ഇതവര് കാണിച്ചിട്ടില്ല. ഐ തിങ്ക് ലൈവിലാണ് കണ്ടു തോന്നുന്നു, കാണിച്ചിട്ടില്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ അവന്റെ അടുത്തല്ല സോറി സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു വിട്ടായിരുന്നു. അല്ല അന്ന് ഞാൻ സംസാരിച്ചു, സംസാരിപ്പിക്കണം എന്നൊക്കെ തോന്നുവാ ചെയ്തേ. എന്തായാലും ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചോ? ഞാൻ കഴിച്ചു. നല്ല ഉറക്കം തന്നെ. എത്ര മണി? ഇനി കുറച്ച് ഓക്കെ ആയിട്ട് നടക്കട്ടെ. എന്തോ ചെയ്തിട്ടും ഫേസ് ഓക്കെ ആവണില്ല. ഫേസൊക്കെ ഒരുമാതിരി ഉറക്കത്തിന്റെയാണോ? ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥനയും ഉപവാസമൊക്കെ എടുത്തായിരുന്നു. അതിന്റെ ഒരു ക്ഷീണം ഇന്നലെയൊക്കെ എടുത്ത്. കാരണം